പല തരത്തിലുള്ള വൈഷമ്യങ്ങളുടെ മധ്യത്തിലാണ് നാം ഇപ്പോൾ ആയിരിക്കുന്നത് എന്നതിനെക്കുറിച്ച് നാം എല്ലാവരും ബോധവാന്മാരാണല്ലോ. നമുക്ക് ചുറ്റും പടർന്ന് പിടിച്ചുകൊണ്ടിരിക്കുന്ന മഹാമാരി, അത് മുഖാന്തരമുണ്ടാകുന്ന മരണങ്ങൾ, അതോട് അനുബന്ധിച്ച് ജീവിതത്തിൻ്റെ എല്ലാ മേഖലയിലും തന്നെ നമുക്കുണ്ടാകുന്ന ബുദ്ധിമുട്ടുകൾ, ഇതെല്ലാം നാം അനുദിനം അഭിമുഖീകരിച്ചുകൊണ്ടാണ് ഇരിക്കുന്നത്. നമ്മുടെ ചുറ്റും എത്രയോ പേർ ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ ഈ രോഗം മൂലവും മറ്റ് കാരണങ്ങളാലും ഈ ലോകത്തിൽ നിന്ന് മാറ്റപ്പെട്ടു പോയി. നമുക്ക് അറിയാവുന്ന പരിചയമുള്ള നമ്മുടെ ചാർച്ചക്കാരും ബന്ധുക്കളുമായ ചിലർ തന്നെ ആ നിലയിൽ ഈ ലോകത്തിൽ നിന്ന് മാറ്റപ്പെട്ടുവെന്ന് നമുക്ക് അറിയാം. എന്നാൽ അനേകർ ഈ കാലഘട്ടത്തിൽ ലോകത്തിൽ നിന്ന് മാറ്റപ്പെട്ടുകൊണ്ടിരിക്കുന്നു എന്ന് വരികിലും അതിൻ്റെ നടുവിൽ ദൈവം നമ്മെ ജീവനോട് സൂക്ഷിച്ചിരിക്കുന്നത് എന്തിനു വേണ്ടിയാണ് എന്ന് ചിന്തിക്കുന്നത് വളരെ നല്ല ഒരു കാര്യമായിരിക്കും. മറ്റുള്ളവരെക്കാൾ ഞാൻ ശ്രേഷ്ഠനായതുകൊണ്ടോ മറ്റുള്ളവരെക്കാൾ എന്തെങ്കിലും പ്രത്യേകത ഉള്ളതുകൊണ്ടോ അല്ല, ദൈവം തൻ്റെ ഉദ്ദേശങ്ങൾക്ക് വേണ്ടി എന്നെ പ്രത്യേകമായി സൂക്ഷിക്കുന്നുവെന്ന് വേണം മനസ്സിലാക്കുവാൻ. മറ്റുള്ളവർക്ക് സംഭവിച്ചതുപോലെ എൻ്റെയും ഈ ലോക ജീവിതം അവസാനിച്ചു പോകാമായിരുന്നു. എന്നാൽ എൻ്റെ പ്രത്യേക കഴിവുകൊണ്ടോ ശക്തി കൊണ്ടോ അല്ലാതെ തന്നെ ദൈവം എന്നെ സംരക്ഷിക്കുകയും സൂക്ഷിക്കുകയും ഈ ലോകത്തിൽ നിലനിർത്തുകയും ചെയ്യുന്നു എന്നുള്ളത് നന്ദിയോടെ ഞാൻ ഓർക്കേണ്ട ഒരു കാര്യമാണ്. എന്തിനായിട്ടാണ് ദൈവം എന്നെ ഇവിടെ നിലനിർത്തിയിരിക്കുന്നത്? എൻ്റെ ജീവിതം കൊണ്ട് എന്താണ് സാധിക്കേണ്ടത്? എനിക്ക് ദൈവം നൽകിയിരിക്കുന്ന നാളുകളെ ഞാൻ എങ്ങനെയാണ് ചെലവഴിക്കേണ്ടത്? അത് നാം ഓരോരുത്തരും ഗൗരവമായി ചിന്തിക്കേണ്ട ഒരു വിഷയമായിട്ട് ഇരിക്കുന്നു. മനുഷ്യ ജീവിതം കൊണ്ട് സാധിക്കേണ്ട ഏറ്റവും വലിയ കാര്യം ദൈവത്തെ മഹത്വപ്പെടുത്തുക എന്നുള്ളതാണ് എന്നതാണ് വിശുദ്ധ വേദപുസ്തകം നമ്മെ പഠിപ്പിക്കുന്നത്. ദൈവം മനുഷ്യനെ സൃഷ്ടിച്ചത് തന്നെ അവൻ്റെ മഹത്വത്തിനു വേണ്ടിയാണ് എന്ന് നാം തിരുവെഴുത്തിൽ വായിക്കുന്നുണ്ട്. യെശയ്യാ പ്രവചനം 43 അധ്യായത്തിൻ്റെ 7 വാക്യത്തിൽ, എൻ്റെ മഹത്വത്തിനായി സൃഷ്ടിച്ച് നിർമ്മിച്ച് ഉണ്ടാക്കിയും ഇരിക്കുന്ന ഏവരെയും എന്ന ഒരു പ്രയോഗം നമുക്ക് കാണാനായിട്ട് കഴിയും. അതേ അധ്യായത്തിൻ്റെ 21 വാക്യത്തിൽ, ഞാൻ എനിക്ക് വേണ്ടി നിർമ്മിച്ചിരിക്കുന്ന ജനം എന്ന് നാം കാണുന്നുണ്ട്. മനുഷ്യനെ ദൈവം നിർമ്മിച്ചത് തനിക്ക് വേണ്ടിയാ, മാത്രമല്ല തൻ്റെ മഹത്വത്തിനായിട്ടാണ് ദൈവം നമ്മെ സൃഷ്ടിച്ചിരിക്കുന്നത് എന്നാണ് തിരുവെഴുത്തിൽ നിന്ന് നാം മനസ്സിലാക്കുന്നത്. 1 കൊരിന്ത്യർ 10 31 വാക്യത്തിൽ, തിന്നാലും കുടിച്ചാലും എന്ത് ചെയ്താലും ദൈവത്തിൻ്റെ മഹത്വത്തിനായി ചെയ്യണം എന്നുള്ള പ്രസിദ്ധമായ വാക്യം നമുക്കേവർക്കും അറിവുള്ളതാണല്ലോ. നമ്മുടെ ജീവിതം കൊണ്ട് സാധിക്കേണ്ട ഏറ്റവും വലിയ കാര്യം ദൈവത്തെ മഹത്വപ്പെടുത്തുക എന്നുള്ളതാണ്. അതിനായിട്ടാണ് നമ്മുടെ നാളുകളെ ദൈവം നീട്ടിത്തന്നിരിക്കുന്നത്. നാം ഈ ലോകത്തിൽ ജീവിക്കുന്ന അത്രയും കാലം നാം ചെയ്യുന്ന ഏത് പ്രവൃത്തി കൊണ്ടും ദൈവത്തെ മഹത്വപ്പെടുത്തുവാൻ നമുക്ക് സാധിക്കണം. നമ്മുടെ ജീവിതം കൊണ്ട് ദൈവത്തിൻ്റെ ഹൃദയം സന്തോഷിക്കുവാനും ദൈവത്തിൻ്റെ നാമം ഉയർത്തപ്പെടുവാനും ഇടയാകണം. മനുഷ്യജീവിതത്തിൻ്റെ ലക്ഷ്യം അതായിരിക്കണം. സഭാപിതാക്കന്മാർ എഴുതിയിരിക്കുന്ന ഒരു ഉപദേശ സംഹിതയാണ് വെസ്റ്റ് മിനിസ്റ്റർ ഷോർട്ടർ കാറ്റഗിസം എന്ന പേരിൽ അറിയപ്പെടുന്ന ഒരു ഉപദേശ സംഹിത. അതിൽ ക്രിസ്തീയ വിശ്വാസത്തിലെ പ്രധാനപ്പെട്ട കാര്യങ്ങളെല്ലാം ചോദ്യോത്തര രൂപത്തിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. ആ വെസ്റ്റ് മിനിസ്റ്റർ ഷോർട്ടർ കാറ്റഗിസത്തിൽ മനുഷ്യ ജീവിതത്തിൻ്റെ ലക്ഷ്യം എന്താണ് എന്ന് ഒരു ചോദ്യമുണ്ട്. ആ ചോദ്യത്തിന് സഭാപിതാക്കന്മാർ എഴുതിയിരിക്കുന്ന മറുപടി, മനുഷ്യ ജീവിതത്തിൻ്റെ ലക്ഷ്യം ദൈവത്തെ മഹത്വപ്പെടുത്തുക, ദൈവ സംസർഗം ആസ്വദിച്ച് ജീവിക്കുക എന്നുള്ളതാണ്. അപ്പോൾ ക്രിസ്തീയ വിശ്വാസം വേദപുസ്തകത്തിൻ്റെ രത്നച്ചുരുക്കം തന്നെ
ദൈവത്തെ മഹത്വപ്പെടുത്തി മനുഷ്യൻ ജീവിക്കണം എന്നുള്ളതാ. നമ്മെ ഓരോരുത്തരെയും ദൈവം അതിനുവേണ്ടിയാണ് സൃഷ്ടിച്ചത്. കൊലോസ്യലേഖനം 1:16 ഈ ലോകത്തിലെ സകലവും അല്ലെങ്കിൽ അഖിലാണ്ടത്തിലെ സകലവും അവൻ മുഖാന്തരവും അവനായിട്ടും ഉളവാക്കപ്പെട്ടു സൃഷ്ടിക്കപ്പെട്ടു എന്ന് നാം വായിക്കുന്നുണ്ട്. നാം എല്ലാവരും ദൈവത്താൽ നിർമ്മിക്കപ്പെട്ടു എന്ന് മാത്രമല്ല അവനായിട്ട് ദൈവത്തിനായിട്ട് സൃഷ്ടിക്കപ്പെട്ടവരാ. 1 Corinthians 8:6 വളരെ ശക്തമായ ഭാഷയിൽ ഒരു കാര്യം രേഖപ്പെടുത്തിയിട്ടുണ്ട്. പിതാവായ ഏക ദൈവമേ നമുക്കുള്ളൂ, അവൻ സകലത്തിനും കാരണഭൂതനും നാം അവനായി ജീവിക്കേണ്ടതും ആകുന്നു. അവൻ സകലത്തിനും കാരണഭൂതൻ, നാം അവനായി ജീവിക്കണം. യേശുക്രിസ്തു എന്ന ഏക കർത്താവും നമുക്കുണ്ട്. അവൻ മുഖാന്തരം സകലവും, അവൻ മുഖാന്തരം നാമും ആകുന്നു. സകലവും അവൻ മുഖാന്തരമുള്ളവായി. അവനാണ് സകലത്തെ നമ്മയും സൃഷ്ടിച്ചത്. നമ്മുടെ ജീവിത ദൗത്യം എന്ന് പറയുന്നത് അവനായി ജീവിക്കുക എന്നുള്ളതാ. 2 Corinthians 5:14 അപ്പോസ്തലനായ പൗലോസ് ശക്തമായ ഭാഷയിൽ ഇതേ കാര്യം പറഞ്ഞിട്ടുണ്ട്. എല്ലാവർക്കും വേണ്ടി ഒരുവൻ മരിച്ചിരിക്കെ എല്ലാവരും മരിച്ചുവെന്നും ജീവിക്കുന്നവർ ഇനി തങ്ങൾക്കായിട്ടല്ല തങ്ങൾക്ക് വേണ്ടി മരിച്ചുയർത്തവനായിട്ട് തന്നെ ജീവിക്കേണ്ടതിന് അവൻ എല്ലാവർക്കും വേണ്ടി മരിച്ചുവെന്നും ഞങ്ങൾ നിർണയിച്ചിരിക്കുന്നു. കർത്താവ് നമ്മെ സൃഷ്ടിച്ചു എന്ന് മാത്രമല്ല പാപനിമിത്തം ദൈവത്തിൽ നിന്ന് നാം അകന്നുപോയപ്പോൾ മനുഷ്യാവതാരം ചെയ്ത് ഈ ലോകത്തിൽ വരികയും നമുക്ക് വേണ്ടി മരിക്കുകയും ചെയ്തു. അതിനെക്കുറിച്ച് നാം വായിച്ചത് ഒരുവൻ എല്ലാവർക്കും വേണ്ടി മരിച്ചിരിക്കുന്നു, അതുകൊണ്ട് ഇനി ജീവിക്കുന്നവരാരും തങ്ങൾക്കായിട്ട് തന്നെ ജീവിക്കാൻ പാടില്ല, തങ്ങൾക്കു വേണ്ടി മരിച്ച് ഉയർത്തവനായിട്ട് തന്നെ ജീവിക്കണം. അപ്പോൾ ഈ ലോകത്തിൽ ദൈവം നമുക്ക് ഈ ജീവിതം നൽകിയിരിക്കുന്നത്, നമ്മുടെ നാളുകളെ നീട്ടിത്തന്നിരിക്കുന്നത്, ജീവനുള്ളവരുടെ ദേശത്ത് നിലനിൽക്കുവാൻ ദൈവം നമുക്ക് സംഗതിയാക്കിയിരിക്കുന്നത് അവന്റെ മഹത്വത്തിന് വേണ്ടി, അവന്റെ ഉദ്ദേശത്തിന്റെ സാധ്യത്തിന് വേണ്ടി നാം ജീവിക്കാൻ വേണ്ടിയാ. റോമാലേഖനം 14:4 അപ്പോസ്തലനായ പൗലോസ് ഈ കാര്യം വ്യക്തമായി നമ്മെ ഓർപ്പിക്കുന്നുണ്ട്. റോമാലേഖനം 14:7-8 ശ്രദ്ധിക്കുക. ഈ സത്യം അവിടെ പറഞ്ഞിരിക്കുന്നത് എങ്ങനെയാണ് എന്ന് കേൾക്കുക. നമ്മിൽ ആരും തനിക്കായി തന്നെ ജീവിക്കുന്നില്ല, ആരും തനിക്കായി തന്നെ മരിക്കുന്നതുമില്ല. ജീവിക്കുന്നുവെങ്കിൽ നാം കർത്താവിനായി ജീവിക്കുന്നു, മരിക്കുന്നുവെങ്കിൽ കർത്താവിനായി മരിക്കുന്നു. അതുകൊണ്ട് ജീവിക്കുന്നുവെങ്കിലും മരിക്കുന്നുവെങ്കിലും നാം കർത്താവിനുള്ളവർ തന്നെ. എത്ര വ്യക്തമായും ശക്തമായുമാണ് ഈ സത്യം ഇവിടെ പറഞ്ഞിരിക്കുന്നത്. നാം ആരും നമുക്ക് വേണ്ടി ജീവിക്കുന്നില്ല. നമ്മുടെ ജീവിതം നമുക്ക് വേണ്ടിയല്ല. നമുക്കിഷ്ടമുള്ളതൊക്കെ ചെയ്ത് തീർക്കുവാൻ, നമ്മുടെ ഇഷ്ടപ്രകാരം ജീവിക്കുവാനല്ല ദൈവം ഈ ജീവിതം നമുക്ക് തന്നിരിക്കുന്നത്. നമ്മെ ദൈവം സൃഷ്ടിക്കുകയും ഈ ലോകത്തിൽ അയക്കുകയും ഈ ലോകത്തിൽ ജീവിക്കാൻ അനുവദിക്കുകയും ചെയ്തിരിക്കുന്നത് അവന്റെ ഉദ്ദേശങ്ങളുടെ സാധ്യത്തിന് വേണ്ടിയാണ്, അവന്റെ ഇഷ്ടം നിറവേറ്റേണ്ടതിനാണ്. തിരുവെഴുത്ത് പറയുന്നത് പോലെ അവന്റെ മഹത്വത്തിന് വേണ്ടി നാം ജീവിക്കേണ്ടതിനാണ്. അങ്ങനെയാണോ നാം ജീവിക്കുന്നത്? നമ്മുടെ ജീവിതം ദൈവത്തിന്റെ മഹത്വത്തിനായിട്ട് ഉതകുന്നുണ്ടോ? ആ നിലയിലാണോ നമ്മുടെ ജീവിതം നാം കഴിക്കുന്നത് എന്ന് ചിന്തിക്കേണ്ടത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാ. പാപം ചെയ്ത മനുഷ്യനെ വീണ്ടെടുക്കുവാൻ യേശുക്രിസ്തു മുഖാന്തരം ദൈവം ഒരുക്കിയ വീണ്ടെടുപ്പിൻ വേലയെക്കുറിച്ച് എഫേസ്യലേഖനം 1 വിശദമായി പ്രതിപാദിച്ചിട്ടുണ്ട്. ആ ഭാഗത്തും നമ്മുടെ വീണ്ടെടുപ്പിന്റെ ലക്ഷ്യം എന്താണ് എന്ന് പറയുന്ന 3 അത് ഒന്ന് ശ്രദ്ധിക്കുക. എഫേസ്യലേഖനം 1:6 അവിടെ നാം വായിക്കുന്നത് തന്റെ കൃപാമഹത്വത്തിന്റെ പുകഴ്ചയ്ക്കായി സ്നേഹത്തിൽ നമ്മെ മുൻനിയമിക്കുകയും ചെയ്തുവല്ലോ. നമ്മുടെ വീണ്ടെടുപ്പിന്റെ വിവിധ പടികളെക്കുറിച്ച് വിവരിക്കുമ്പോൾ, നമ്മുടെ മുൻനിയമനത്തെക്കുറിച്ച് പറയുമ്പോൾ, അവൻ നമ്മെ സ്നേഹത്തിൽ മുൻനിയമിച്ചു. എന്തിനു വേണ്ടി? തന്റെ കൃപാമഹത്വത്തിന്റെ പുകഴ്ചയ്ക്കായി. അതിന്റെ 12 ഞങ്ങൾ അവന്റെ മഹത്വത്തിന്റെ പുകഴ്ചയ്ക്കാകേണ്ടതിന് തന്നെ എന്ന് രേഖപ്പെടുത്തിയിട്ടുണ്ട്. വീണ്ടും 14 തന്റെ സ്വന്തം ജനത്തിന്റെ വീണ്ടെടുപ്പിന് വേണ്ടി തന്റെ മഹത്വത്തിന്റെ പുകഴ്ചയ്ക്കായിട്ട് നമ്മുടെ അവകാശത്തിന്റെ അച്ചാരമായ വാഗ്ദത്തത്തിൻ പരിശുദ്ധാത്മാവിനാൽ മുദ്രയിട്ടിരിക്കുന്നു. തന്റെ മഹത്വത്തിന്റെ പുകഴ്ചയ്ക്കായി. എന്തിനാണ് ദൈവം നമ്മെ വീണ്ടെടുത്തത് എന്ന് ചോദിച്ചാൽ നാം സാധാരണഗതിയിൽ പറയും നരകശിക്ഷ നമുക്ക് വരാതിരിക്കേണ്ടത്,
ചെയ്യേണ്ടതിന്? നാം ദൈവമക്കളായി തീർന്ന് സ്വർഗത്തിൽ പോകേണ്ടതിന്? ആ ഉത്തരം ശരി തന്നെയാ. എന്നാൽ തിരുവെഴുത്ത് കേവലം അതല്ല പറയുന്നത്. അതിനേക്കാൾ ഉപരിയായി തന്റെ മഹത്വത്തിന് വേണ്ടിയാണ് ഈ വലിയ വീണ്ടെടുപ്പിൻ വേല ദൈവം ക്രമീകരിച്ചത്. തന്റെ മഹത്വത്തിന്റെ പുകഴ്ചയ്ക്കായിട്ടാണ് അവൻ നമ്മെ വീണ്ടെടുത്തത് എന്ന് തിരുവെഴുത്ത് പറയുന്നു. അപ്പോൾ ശ്രദ്ധിക്കുക, ദൈവം നമ്മെ ഉണ്ടാക്കിയത് തന്റെ മഹത്വത്തിന് വേണ്ടിയാ. പാപം നിമിത്തം ദൈവത്തിൽ നാം അകന്നുപോയപ്പോൾ നമ്മെ വീണ്ടെടുത്തതും തന്റെ മഹത്വത്തിന് വേണ്ടി നാം ജീവിക്കേണ്ടതിനാ. ഈ ലോകത്തിൽ ജീവിക്കുവാൻ ദൈവം നമുക്ക് ഒരു ശരീരം നൽകിയിട്ടുണ്ട്. ശരീരം കൂടാതെ ഈ ലോകത്തിൽ അസ്തിത്വമില്ല എന്ന് നമുക്കറിയാം. ഈ ലോകത്തിൽ നാം ജീവിക്കുന്നത് ശരീരത്തിലാ. ആ ശരീരം കൊണ്ട് എന്താണ് നാം ചെയ്യേണ്ടത് എന്ന് 1 കൊരിന്ത്യർ 6:19-20 വാക്യങ്ങളിൽ പറയുന്നുണ്ട്. ദൈവത്തിന്റെ ദാനമായി നിങ്ങളിൽ ഇരിക്കുന്ന പരിശുദ്ധാത്മാവിന്റെ മന്ദിരമാകുന്നു നിങ്ങളുടെ ശരീരമെന്നും നിങ്ങളെ വിലയ്ക്ക് വാങ്ങിയിരിക്കയാൽ നിങ്ങൾ താന്താങ്ങൾക്കുള്ളവരല്ല എന്നും അറിയുന്നില്ലയോ? ആകയാൽ നിങ്ങളുടെ ശരീരം കൊണ്ട് ദൈവത്തെ മഹത്വപ്പെടുത്തുവീൻ. അപ്പോൾ നോക്കുക, നമുക്ക് ദൈവം നൽകിയിരിക്കുന്ന ഈ ശരീരവും ദൈവത്തെ മഹത്വപ്പെടുത്തുവാനാണ് നാം ഉപയോഗിക്കേണ്ടത്. അപ്പോസ്തലനായ പൗലോസിന്റെ ആഗ്രഹം ഈ ബന്ധത്തിൽ ഫിലിപ്പി ലേഖനം 1-ാം അധ്യായത്തിൽ രേഖപ്പെടുത്തിയിരിക്കുന്നത് ഒന്ന് വായിച്ചു കേൾക്കുന്നത് നന്നായിരിക്കും. അതിന്റെ 20-ാമത്തെ വാക്യത്തിൽ പൗലോസ് പറയുകയാണ്, പൂർണ്ണ ധൈര്യം പൂണ്ട് ക്രിസ്തു എന്റെ ശരീരത്തിങ്കൽ ജീവനാലാകട്ടെ മരണത്താലാകട്ടെ എപ്പോഴും എന്ന പോലെ ഇപ്പോഴും മഹിമപ്പെടുകയുള്ളൂ എന്ന് പ്രതീക്ഷിക്കുകയും പ്രത്യാശിക്കുകയും ചെയ്യുന്നു. ക്രിസ്തു എന്റെ ശരീരത്തിൽ മഹത്വപ്പെടണം. അതായിരുന്നു അപ്പോസ്തലനായ പൗലോസിന്റെ ആഗ്രഹം. ഈ ലോകത്തിൽ താൻ ശരീരത്തിൽ ജീവിക്കുന്ന കാലത്തോളം തന്റെ ശരീരത്തിൽ ക്രിസ്തു മഹത്വപ്പെടണം, അല്ലെങ്കിൽ തന്റെ ശരീരം കൊണ്ട് ദൈവത്തെ മഹത്വപ്പെടുത്തി ജീവിക്കണം. അതായിരിക്കണം ഒരു ദൈവഭക്തന്റെ ജീവിത ലക്ഷ്യം. നമ്മുടെ ജീവിതം എന്തിനായിട്ട് നാം ചെലവഴിക്കുന്നു? ചില വർഷങ്ങൾ ഈ ലോകത്തിൽ ജീവിക്കുവാൻ ദൈവം നമുക്ക് തന്നിരിക്കുമ്പോൾ നമ്മുടെ സ്വന്തം ഇഷ്ടം ചെയ്തുകൊണ്ട് നമ്മുടെ ആഗ്രഹങ്ങൾ നിറവേറ്റുവാനായി നമുക്ക് തോന്നിയതുപോലെ നാം ജീവിക്കുകയാണോ? എങ്കിൽ നമ്മുടെ ജീവിതം നാം പാഴാക്കുകയാണ്. കാരണം നമ്മെ സൃഷ്ടിച്ചവൻ നമ്മെ സൃഷ്ടിച്ചത് അതിനു വേണ്ടിയല്ല, തൻ്റെ ഉദ്ദേശങ്ങൾക്ക് വേണ്ടിയാണ്, തൻ്റെ മഹത്വത്തിന് വേണ്ടിയാണ്. തൻ്റെ മഹത്വം നമ്മുടെ ജീവിതം വഴി പ്രകടമാകേണ്ടതിന് വേണ്ടിയാണ്. അതിനാണ് ഈ ശരീരം നമുക്ക് തന്നത്. ശരീരം കൊണ്ട് നാം അവനെ മഹത്വപ്പെടുത്തേണ്ടവരാണ്. അതാണ് അപ്പോസ്തലനായ പൗലോസ് പറഞ്ഞതിൻ്റെ അർത്ഥം. അതോട് ചേർത്ത് ഒരു കാര്യം കൂടി ചിന്തിക്കുന്നത് നല്ലതാണ്. നമ്മുടെ ശരീരം കൊണ്ട് ദൈവത്തെ മഹത്വപ്പെടുത്തുക എന്നുള്ളതാണ് നമ്മുടെ ജീവിതത്തിൻ്റെ ലക്ഷ്യമെങ്കിൽ ഈ ശരീരത്തിലെ അവയവങ്ങളെ ദൈവത്തിന് പ്രസാദകരമല്ലാത്ത ഒരു നിലയിലും നാം ഉപയോഗിക്കുവാൻ പാടില്ല. നമ്മുടെ കണ്ണുകൾ കൊണ്ട് അശുദ്ധമായതൊന്നും കാണുവാൻ പാടില്ല. നമ്മുടെ കാതുകൾ കൊണ്ട് കേൾക്കുവാൻ പാടില്ലാത്ത കാര്യങ്ങൾ കേൾക്കുവാൻ നാം തുനിയരുത്. നമ്മുടെ കൈകൾ ദൈവത്തിന് പ്രസാദകരമല്ലാത്ത പ്രവൃത്തികൾ ചെയ്യുവാൻ നാം ഉപയോഗിക്കരുത്. ദൈവത്തിന് ഇഷ്ടമല്ലാത്ത ഇടങ്ങളിലേക്ക് പോകുവാൻ നമ്മുടെ കാലുകളെ നാം ഒരിക്കലും അനുവദിക്കരുത്. എത്രയോ ആളുകൾ തങ്ങൾക്ക് ലഭിച്ച ശരീരത്തെ ദോഷകരമായ കാര്യങ്ങൾക്ക് വേണ്ടി ഉപയോഗിക്കുന്നു. വിശ്വാസികളെന്ന് അഭിമാനിക്കുന്നവർ തന്നെ തങ്ങളുടെ നാവ് പരദൂഷണം പറയാൻ പാടില്ലാത്ത വാക്കുകൾ പറയുവാൻ ഉപയോഗിക്കുന്നു. കാണുവാൻ പാടില്ലാത്ത കാര്യങ്ങൾ കണ്ണുകൊണ്ട് കാണുന്ന എത്രയോ ആളുകളുണ്ട്. തങ്ങളുടെ ശരീരം കൊണ്ട് ദൈവത്തെ മഹത്വപ്പെടുത്തുന്നതിന് പകരം തങ്ങൾക്ക് ഇഷ്ടമുള്ള കാര്യങ്ങൾ ചെയ്യുകയും തങ്ങളുടെ വികാരങ്ങളെ തൃപ്തിപ്പെടുത്തത്തക്കവണ്ണം തങ്ങളുടെ ആഗ്രഹങ്ങളെ പൂർത്തീകരിക്കത്തക്കവണ്ണമുള്ള കാര്യങ്ങൾ ചെയ്തുകൊണ്ട് ജീവിക്കുകയും ചെയ്യുന്നു എന്നുള്ളത് എത്രയോ ദുഃഖകരമായ കാര്യമാണ്. പ്രിയപ്പെട്ടവരെ, ദൈവം നമുക്ക് ഈ ലോകത്തിൽ ജീവിക്കുവാൻ അവസരം തന്നത്, അവൻ നമ്മെ വീണ്ടെടുത്തത്, നമ്മുടെ നാളുകളെ നീട്ടിത്തന്നത്, മറ്റനേകർ ഈ ലോകം വിട്ടു പോകുവാൻ ഇടയായി എന്നുവരെങ്കിലും നമ്മുടെ നാളുകളെ ദൈവം നീട്ടിത്തന്ന് ഈ ലോകത്തിൽ നാം തുടർന്ന് ജീവിക്കുവാൻ സംഗതിയാക്കുന്നത് ദൈവത്തിന്റെ വലിയ ഉദ്ദേശങ്ങൾക്ക് വേണ്ടിയാണ്. അവനു വേണ്ടി നാം ജീവിക്കണം, അവനെ മഹത്വപ്പെടുത്തണം, അവന്റെ നാമം നമ്മുടെ ജീവിതം കൊണ്ട് നമ്മുടെ ശരീരം കൊണ്ട് ഉയരുവാൻ ഇടയാകണം, മറ്റുള്ളവർ നമ്മിൽ ദൈവത്തിന്റെ മഹത്വം കാണുവാൻ ഇടയാകണം. നമ്മുടെ ജീവിതത്തിൽ ലക്ഷ്യം
അതായിരിക്കണം. അങ്ങനെ ജീവിക്കാനാണ് എന്നെയും നിങ്ങളെയും കുറിച്ച് ദൈവം ഉദ്ദേശിച്ചിരിക്കുന്നത്. നമ്മുടെ ജീവിതത്തിൽ ലക്ഷ്യത്തെക്കുറിച്ച് ഒരു വിചിന്തനം നടത്തുവാൻ, എന്നെ എന്തിന് ദൈവം ജീവനോട് നിർത്തിയിരിക്കുന്നു, എന്റെ ജീവിതം കൊണ്ട് എന്താണ് സാധിക്കേണ്ടത്, ദൈവത്തിന് പ്രസാദകരമായ നിലയിലാണോ ഞാൻ ജീവിക്കുന്നത്, ദൈവത്തിന്റെ മഹത്വം എന്റെ ജീവിതം കൊണ്ട് കരകയറുന്നുണ്ടോ, തിന്നാലും കുടിച്ചാലും എന്ത് ചെയ്താലും ദൈവത്തിന്റെ മഹത്വത്തിനായി ചെയ്യണമെന്ന് എഴുതിയിരിക്കുന്ന പോലെയാണോ എന്റെ ജീവിതം. ഈ കാര്യങ്ങൾ ദൈവസന്നിധിയിൽ ഗൗരവമായിട്ട് ചിന്തിക്കുവാനും വേണ്ട ക്രമീകരണങ്ങൾ ഈ ബന്ധത്തിൽ ജീവിതത്തിൽ വരുത്തുവാനും നമുക്കെല്ലാവർക്കും ദൈവം സംഗതിയാക്കട്ടെ. നമ്മുടെ ജീവിതം പാഴാക്കിക്കളഞ്ഞുവെന്ന് ഒരിക്കലും വരുവാൻ പാടില്ല. ദൈവത്തിന്റെ ആത്മാവ് ഈ കാര്യത്തിൽ നമ്മെ എല്ലാവരെയും സഹായിക്കുമാറാകട്ടെ.